മാലാഖമാരുടെ ഭാഷയറിഞ്ഞാലും മാലാഖമാരൊത്തു ജീവിച്ചാലും വാനവരാജ്യത്തെ വാരൊളി കണ്ടാലും സ്നേഹമില്ലെങ്കിൽ അതൊക്കെ ശൂന്യം. സ്നേഹത്തെക്കുറിച്ച് പൗലോസ് ശ്ലീഹ എഴുതിയ ഏറ്റവും സുന്ദരമായ വചനങ്ങൾ 1 കൊരിന്തോസ് 13-ാം അധ്യായം. ഏറ്റവും ഉദാത്തമായ ദാനത്തെക്കുറിച്ച് ഇന്നലെ പറഞ്ഞു നിർത്തിയെങ്കിൽ ആ ദാനം എന്തെന്ന് ശ്ലീഹ ഇന്ന് പഠിപ്പിക്കുകയാണ്. 3 വീക്ഷണകോണുകളിൽ നിന്ന് സ്നേഹത്തെ നോക്കിക്കാണാൻ ശ്ലീഹ നമ്മെ ക്ഷണിക്കുന്നു. 1, സ്നേഹമെന്ന ദൈവിക ദാനം സർവോത്കൃഷ്ടവും അത്യന്തം അനിവാര്യവുമാണെന്ന തിരിച്ചറിവ്. 2, സ്നേഹത്തിന്റെ പ്രകാശനങ്ങളും പ്രായോഗിക തലങ്ങളും. 3, സ്നേഹം എന്നേക്കും നിലനിൽക്കുന്നുവെന്നത്. ക്രിസ്തീയ സ്നേഹമെന്നത് സ്വാർത്ഥപരമായി വൈകാരികമായി സ്വന്തമാക്കി വയ്ക്കുന്നതിൻ്റെ അഭിനിവേശത്തെ വിളിക്കുന്ന പേരല്ല. അത് കേവലം മാനവിക സ്നേഹവുമല്ല. ക്രിസ്തു സ്ഥാപിച്ച പുതിയ ക്രമത്തിലാണ് ആ സ്നേഹത്തിൻ്റെ അടിസ്ഥാനം. അതിൻ്റെ ഉത്ഭവവും ഉള്ളടക്കവും ഉദ്ദേശവും മറ്റെല്ലാത്തരം സ്നേഹത്തിൽ നിന്നും സമൂലമായി വ്യത്യാസപ്പെട്ടിരിക്കുന്നു. സ്വന്തം പുത്രനെ നൽകാൻ തക്ക വിധം നമ്മെ സ്നേഹിച്ച ദൈവത്തിൽ നിന്നാണ് അത് പിറകൊള്ളുന്നത്. യോഹന്നാൻ 3:16. പരിശുദ്ധാത്മാവിൻ്റെ ദാനം തന്നെയായ സ്നേഹം കൊണ്ട് ക്രിസ്തീയരായ നമുക്ക് ദൈവസ്നേഹത്തോട് സംവദിക്കാൻ സാധിക്കുന്നു. ഗലാത്യർ 5:22, റോമർ 15:30. ഈ ദൈവസ്നേഹത്തിൻ്റെ തിരിച്ചറിവിലും അനുഭവത്തിലും പിൻബലത്തിലുമാണ് നാം സഹോദരനെ കണ്ടെത്തി സ്നേഹിക്കാൻ പര്യാപ്തരാകുന്നത്. സ്നേഹം അത്ര ഉന്നതവും ഉദാത്തവുമാണ്. മറ്റെന്ത് ദൈവിക ദാനവും അതിനെ കൂടാതെ നിഷ്പ്രഭവും അശക്തവുമാകുന്ന തരത്തിൽ. വളരെ വിശേഷപ്പെട്ട 3 ദൈവിക ദാനങ്ങളെ സ്നേഹവുമായി തുലനം ചെയ്ത് ശ്ലീഹ ആദ്യമേ വരച്ചിടുന്നു. ഭാഷാവരം, വിജ്ഞാനം, ധീരത. സ്നേഹമില്ലാത്ത വാക്ക് എത്ര സമുന്നതമെങ്കിലും നിർജീവമായ ചിലമ്പൊലി മാത്രമായി തീരും. ഇതൊക്കെയുണ്ടെങ്കിലും ഞാൻ ഒന്നുമല്ല. പിന്നീട് ശ്ലീഹ ഇതിന് അനുബന്ധമായി പറയും, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലത്രേ. 1 കൊരിന്തോസ് 15:10. അതുപോലെ തന്നെ അറിവും വിശ്വാസവും പരസ്പരം ബലപ്പെടുത്താൻ പര്യാപ്തമാണ്. എങ്കിലും സ്നേഹമില്ലാതെ അവയ്ക്ക് പൂർണ്ണതയില്ല. ദൈവദത്തമായ അറിവും കഴിവും വിശ്വാസവീഥിയിൽ നടന്ന് പ്രത്യാശയെ ഉണർത്തി സ്നേഹത്തിൽ കർമ്മനിരതമാകണം. ലൂമൻ ജെൻസിയം എന്ന പ്രബോധന രേഖ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ ക്രിസ്തീയ സ്ഥൈര്യത്തിൻ്റെയും ധീരതയുടെയും പരമകോടിയായ രക്തസാക്ഷിത്വത്തെയും ശ്ലീഹ പരാമർശിക്കുകയാണ്. സ്നേഹത്തിൻ്റെ മകുടോദാഹരണമായി കണക്കാക്കപ്പെടുന്ന ഈ സാക്ഷ്യങ്ങളിൽ പോലും പ്രകടനപരതയും ബാഹ്യാലങ്കാരവും കടന്നു കയറാമെന്ന് ശ്ലീഹ മുന്നറിയിപ്പ് നൽകുന്നു. സ്നേഹത്തിൻ്റെ പ്രകാശനങ്ങളിലും പ്രയോഗങ്ങളിലേക്കും കടക്കുന്നതിന് മുൻപ് ഇന്ന് തിരുസഭയിൽ 2 പ്രധാന രക്തസാക്ഷികളെ നാം ഓർക്കുകയാണ് എന്ന വസ്തുത ശ്രദ്ധയിൽ കൊണ്ടുവരട്ടെ. 3-ാം നൂറ്റാണ്ടിൽ മാർപ്പാപ്പയായ വിശുദ്ധ കൊർണേലിയസും അക്കാലത്ത് തന്നെ ആഫ്രിക്കയിലെ കാർത്തേജിൽ മെത്രാനായിരുന്ന വിശുദ്ധ സിപ്രിയാനും. കഠിനമായ മതമർദ്ദനങ്ങൾ ഭയന്ന് പലരും അന്ന് ക്രിസ്തീയ വിശ്വാസം ഉപേക്ഷിച്ചിരുന്നു. എന്നാൽ പിന്നീട് അവർക്ക് സഭയിൽ തിരിച്ചു വരണം എന്ന ആഗ്രഹമുണ്ടായപ്പോൾ അത് വലിയ തർക്കങ്ങൾക്കും വിഭജനങ്ങൾക്കും വഴിതെളിച്ചു. ഒരു മാരകപാപവും മോചിപ്പിക്കാൻ സഭയ്ക്ക് അധികാരമില്ല എന്ന നൊവേഷ്യന്റെ അബദ്ധ സിദ്ധാന്തം അന്ന് ബലപ്പെട്ടു വന്നു. പിന്നല്ലേ സഭ വിട്ടുപോയവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള അധികാരമെന്ന്. ഈ അവസരത്തിൽ നിർണായകമായ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ കൊർണേലിയസ് പാപ്പായെ സഹായിച്ചത് വിശുദ്ധ സിപ്രിയാനായിരുന്നു. തികഞ്ഞ ഉദാസീനതയുടെ സമീപനങ്ങൾ ഒരു വശത്തെങ്കിൽ തികഞ്ഞ കാർക്കശ്യത്തിൻ്റെ കടുംപിടുത്തം മറുവശത്ത്. ഇതിൻ്റെ നടുവിലൂടെ അവർ ഒരു പുതിയ വഴി വെട്ടിത്തുറന്നു. സഭ വിട്ടുപോയവർക്കും അനുരഞ്ജന കൂദാശയിലൂടെ തിരിച്ചു വരാം. ഉചിതമായ അച്ചടക്ക നടപടികൾ സ്വീകരിച്ചുകൊണ്ട് തന്നെ ഇന്ന് കൊരിന്ത്യരോട് ശ്ലീഹ പറയുന്ന സ്നേഹഭാവങ്ങളും ഇന്ന് സുവിശേഷത്തിൽ ഈശോ പ്രകീർത്തിക്കുന്ന ദൈവിക ജ്ഞാനവും ഇതിനോട് ചേർത്ത് വായിക്കണം. മനുഷ്യരുടെ വിവേകബുദ്ധികൾ ദൈവാത്മാവിൻ്റെ പ്രേരണകൾക്ക് വിധേയപ്പെടുമ്പോൾ എങ്ങനെ ദൈവോചിതമായ തീരുമാനങ്ങൾ സഭയിൽ ഉയരുന്നു എന്നതിൻ്റെ ഉദാഹരണങ്ങളായിട്ടാണ് സഭയുടെ ബാലപ്രായത്തിൽ അവളെ വഴിനടത്തിയ ഈ രക്തസാക്ഷികളായ അജബാലകരുടെ ഓർമ്മ. ഏഷണിക്കാരുടെ വിഷപ്രയോഗം കാരണം ഒരവസരത്തിൽ ഈ വിശുദ്ധന്മാരുടെ പരസ്പര സ്നേഹം ഉലയുകയുണ്ടായി. എന്നിരുന്നാലും മരണശിക്ഷ കാത്തുകിടക്കുന്ന കൊർണേലിയസ് പാപ്പായ്ക്കും റോമായിലെ സഭയ്ക്കും മറ്റൊരിടത്ത് അതേ ശിക്ഷ കാത്തുകിടക്കുന്ന കാർത്തേജിലെ മെത്രാനായ സിപ്രിയാൻ ഒരു സ്നേഹലേഖനം എഴുതുന്നുണ്ട്. അതിങ്ങനെ എഴുതി അവസാനിക്കുന്നു, മനവും ഹൃദയവും ഒന്നാക്കി നമുക്ക് പരസ്പരം അനുസ്മരിക്കാം, ഇടതടവില്ലാതെ നമുക്ക് പ്രാർത്ഥിക്കാം, നിങ്ങൾ ഞങ്ങൾക്കായും ഞങ്ങൾ നിങ്ങൾക്കായും. ഈ സ്നേഹം കൊണ്ട് ഈ കഠിന പരീക്ഷകളുടെ ആയാസങ്ങളെ നമ്മൾ അതിജീവിക്കും. ശ്ലീഹ സ്നേഹത്തെക്കുറിച്ച് തുടരുന്നിടത്തേക്ക് നമുക്കിനി വരാം. സ്നേഹത്തിൻ്റെ നിരവധി ഭാവങ്ങൾ അവിടെ നിരത്തപ്പെടുന്നു. അവയെല്ലാം തന്നെ ദൈവത്തിൻ്റെ സവിശേഷ ഭാവങ്ങളാണ്. എല്ലാം എല്ലാം എല്ലാത്തിനെയും ചൂഴ്ന്നു നിൽക്കുന്ന സ്നേഹം. ഒടുക്കം ആ സ്നേഹ തീവ്രതയിൽ നാം ലയിക്കുമ്പോൾ ദൈവം നമ്മെ എന്ന പോലെ നാം ദൈവത്തെ അറിയും.
ദൈവം തന്നെ അടുത്തറിയുന്നു എന്ന ഈ തിരിച്ചറിവ് ശ്ലീഹായുടെ മറ്റൊരു മുഖമുദ്രയാണ്. 1 കൊരിന്ത്യോസ് 8:3, ഗലാത്യർ 4:8. വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നീ മൂന്ന് സുഹൃതങ്ങളെ ദൈവിക സുഹൃതങ്ങൾ, തിയോളജിക്കൽ വെർച്യൂസ് ആയിട്ടാണ് കണക്കാക്കുന്നത്. കാരണം അവയുടെ പ്രഭവവും സങ്കേതവും ദൈവത്തിലാണ്. എന്നാൽ സ്നേഹം അതിൽ തന്നെ മുന്നിട്ട് നിൽക്കുന്നു. വിശ്വാസവും പ്രത്യാശയും ദൈവത്തെ തൊടുന്നത് ദൈവം ചൊരിയുന്ന സത്യത്തിൻ്റെയും നന്മയുടെയും പിൻബലത്തിലാണെങ്കിൽ സ്നേഹം ദൈവത്തെ നേരിട്ട് കയ്യെത്തിപ്പിടിക്കുന്നത് പോലെ തന്നെയാണ്. സ്നേഹിക്കുന്നവനും ദൈവത്തിനുമിടയിൽ പരിമിതികളില്ല. ദൈവത്തെ മുഖാമുഖം കാണുന്ന അനുഭവമെന്ന് ഇത് വിശേഷിപ്പിക്കപ്പെടുന്നത് ഇതുകൊണ്ടാണ്. ഇന്നലെ സങ്കീർത്തനം 100 ഈ ദൈവമുഖത്തെ, പാനയെ ധ്യാനിച്ചിരുന്നു. ആനന്ദാരവത്തോടെ അവിടത്തേക്ക് മുഖം കാണിക്കുവനെന്ന്. അതേ തുടർന്ന് അത് ദൈവിക ഭാവങ്ങളെ ധ്യാനിച്ചു. കരുണ, സ്നേഹം, വിശ്വസ്തത, അങ്ങനെ അങ്ങനെ. ഇന്ന് സങ്കീർത്തനം 33 ഇതേ ദൈവിക ഭാവങ്ങളെ ധ്യാനിക്കുന്നതാണത്. ഒപ്പം ഒരു ഓർമ്മപ്പെടുത്തലും, അനുസരണയോടെ ദൈവത്തെ നോക്കുന്നവർക്ക് ദൈവിക ഭാവങ്ങൾ എവിടെയും കണ്ടെത്താനാകും. സൃഷ്ടിയിലും സ്ഥിതിയിലും ദൈവഹിതത്തിന് വിധേയപ്പെടാത്തവന് ദൈവത്തെ ഒരിടത്തും കണ്ടെത്താനുമാകില്ല. ഇന്ന് ലൂക്കാ 7:31 അതിന് തൊട്ടു മുൻപ് നാഥൻ തന്നെ ചോദ്യം ചെയ്യുന്ന പലരുമായി സംബന്ധിച്ചു വരികയാണ്. തന്നിൽ സംശയം തോന്നിയ സ്നാപകന്റെ ശിഷ്യരോട് അവൻ പറഞ്ഞു, വന്ന് കാണുക. ഇന്ന് സങ്കീർത്തനം പറയും പോലെ വന്ന് കണ്ട് തിരിച്ചറിയുക. രോഗികൾ സൗഖ്യമാക്കപ്പെടുന്നു, മുറിവുകൾ വെച്ച് കെട്ടപ്പെടുന്നു. കരീസോ എന്ന പദമാണ് ഇവിടെ സൗഖ്യത്തിനായി ഉപയോഗിച്ചത്. കൃപ ചൊരിയുക എന്നാണ് അർത്ഥം. വിശ്വാസവും പ്രത്യാശയും സ്നേഹവും ദൈവകൃപയുടെ പെരുമഴ പെയ്ത്താണ് ഏറ്റവും അഭികാമ്യമായ ദൈവിക ദാനങ്ങൾ, ദൈവം സമൃദ്ധമായും സൗജന്യമായും ചൊരിയുന്നവ. ഫരിസേയരുടെ ചിട്ടവട്ടങ്ങൾക്ക് പിടികൊടുക്കാതെ നിൽക്കുന്നതുകൊണ്ട് സ്നാപകനെയും ക്രിസ്തുവിനെയും അവർ പഴിപറയുകയാണ്. കുട്ടികളി പോലെയാണത്. അവരുടെ കുഴലൂത്തിനൊപ്പിച്ച് തുള്ളാത്തവരെല്ലാം അവർക്ക് കണ്ണിൽ കരടാണ്. സ്നാപകൻ വീഞ്ഞു കുടിക്കാത്തതിനാൽ അവനെ ഭ്രാന്തനും ഭൂതാവേശിതനും എന്ന് മുദ്രകുത്താനേ അവർക്ക് നിർവാഹമുള്ളൂ. എന്നാൽ ഈശോ സാധാരണക്കാരോടും പരിത്യക്തരോടും പാപികളോടും ഒപ്പം ഭക്ഷണത്തിലിരിക്കുന്നതിനാൽ അവനെ കണ്ണും പൂട്ടി ഭോജനപ്രിയനും മദ്യപനും എന്നവർ വിളിക്കുന്നു. ദൈവിക ജ്ഞാനം അതിൻ്റെ പ്രവൃത്തികളാലാണ് വെളിവാക്കപ്പെടുന്നത്. മത്തായി 11:19. ഇവിടെ ലൂക്ക പറയുന്നു, ദൈവിക ജ്ഞാനം തൻ്റെ സന്തതികളുടെ പ്രവൃത്തികളാൽ ന്യായീകരിക്കപ്പെടുന്നുവെന്ന്. ദിക്കാവോ, ദൈവനീതിയെ പ്രഘോഷിച്ച പാപികളുടെയും ചുങ്കക്കാരുടെയും പ്രവൃത്തിയെ ഇതേ വാക്കുകൊണ്ടാണ് ഈ സുവിശേഷം തൊട്ടു മുൻപേ രേഖപ്പെടുത്തിയത്. 7:29 ദൈവിക ജ്ഞാനം തൻ്റെ പ്രവാചക ദൗത്യത്തിലൂടെ ഈശോ പിന്നീട് വരച്ചിടും. ലൂക്ക 11:49 ഇതേ പ്രവാചക മുദ്ര പേറുന്ന ഒരു ദൈവജനത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പാണ് ഈ വചനഭാഗം സൂചിപ്പിക്കുന്നത്. കാരണം നാഥൻ ചുങ്കക്കാരുടെയും പാപികളുടെയും തോഴനാണ്, ഫിലോസ്. വളരെ ഗാഢമായി പങ്കുവയ്ക്കുന്നവരാണ് ഇത്തരം സുഹൃത്തുക്കൾ എന്നാണ് ഭാഷയുടെ സൂചന. ഇന്നലെ മറിയത്തിൻ്റെ ഹൃദയത്തിലൂടെ കടക്കുന്ന വാളിനെക്കുറിച്ച് ശിമയോൻ പ്രവചിച്ച ഭാഗത്ത് നാഥനെ ഇസ്രായേലിൽ പലരുടെയും ഇടർച്ചക്കല്ലായി പ്രഖ്യാപിച്ചിരുന്നു. ഇന്ന് ലൂക്കാ സുവിശേഷത്തിൽ ഇത് അനുവർത്ഥമാകുകയാണ്. പലരുടെയും ഹൃദയ വിചാരങ്ങൾ വെളിച്ചത്ത് വരുന്നു. പലരും അവനെ പ്രതി ചിതറുന്നു. ദൈവത്തിൻ്റെ പക്ഷത്തെന്ന് പറഞ്ഞവർ പലരും ദൈവസന്നിധിയുടെ 7 അയലത്തുപോലുമില്ലെന്ന് വെളിവാകുന്നു. ഈശോ പറയുന്നു, എന്നിൽ ഇടറാത്തവൻ ഭാഗ്യവാൻ.